ആളൂർ പീഡനം അന്വേഷണം കൂടുതൽ പേരിലേക്ക്. പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ 13 പേർ പിടിയിലായി. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ പിടിയിലാവുമെന്ന് പോലീസ് പറഞ്ഞു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ പിടിയിലാവുമെന്ന് പോലീസ് പറഞ്ഞു. പൊരുന്നുകുന്ന് പ്ലാവിട വീട്ടിൽ കുട്ടു എന്ന സുനീഷ്, പൊരുന്നുകുന്ന് വടക്കേപ്പറമ്പിൽ വിഷ്ണു എന്നിവരെയാണ് തൃശൂർ റൂറൽ SPG പൂങ്കുഴലി IPSന്റെ നേതൃത്വത്തിൽ ഇരിങ്ങാലക്കുട DYSP TR രാജേഷ് അറസ്റ്റ് ചെയ്തത്. പിടിയിലായ സുനീഷ് കൊടകര, ചാലക്കുടി, ആളൂർ സ്റ്റേഷനുകളിൽ അടിപിടി കേസുകൾ അടക്കം 5 കേസുകളിൽ പ്രതിയാണ്. വിഷ്ണു കൊടകര സ്റ്റേഷനിലെ കൊലപാതക ശ്രമ കേസിലും പ്രതിയാണ്. ഇതോടെ ഈ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം 13. പെൺകുട്ടിയെ ആളൊഴിഞ്ഞ കെട്ടിടത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന ഇരുവരും മറ്റൊരു പ്രതിയായ കരുമാടി അരുണും ചേർന്ന് പീഡിപ്പിക്കുകയായിരുന്നു. അരുണിനെ കഴിഞ്ഞ ദിവസം റിമാൻഡ് ചെയ്തിരുന്നു. തമിഴ്നാട്ടിലായിരുന്ന സുനീഷിനെ ഇന്ന് ചാലക്കുടിയിലെത്തിയപ്പോൾ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. വിഷ്ണുവിനെ ആളൂരിൽ നിന്നും പിടികൂടി. കേസിലെ മറ്റു പ്രതികളെയും ഉടൻ തന്നെ പിടികൂടുമെന്ന് DYSP അറിയിച്ചു. പ്രണയം നടിച്ച് പെൺകുട്ടിയെ പലയിടത്തും കൊണ്ടുപോയി പീഡിപ്പിക്കുകയും സുഹൃത്തുക്കൾക്ക് കാഴ്ചവെക്കുകയും ചെയ്ത VR പുരം സ്വദേശി ചെലാട്ടി അരുണാണ് കേസിലെ ഒന്നാം പ്രതി. ക്രിമിനൽ കഞ്ചാവ് കേസ് പ്രതിയാണ് അരുൺ. ഇയാളെയാണ് പോലീസ് ആദ്യം പിടികൂടിയത്. പിടിയിലായവരിൽ കൂടുതൽ പേരും മദ്യത്തിന് അടിമകളാണ്. പലവിധ പ്രലോഭനത്തിലും പെടുത്തി പീഡിപ്പിച്ചവരിൽ പ്രായമായവരും കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പ്രതികൾക്കെതിരെ പോക്സോ നിയമപ്രകാരം കേസെടുത്ത ശാസ്ത്രീയമായ തെളിവുകളും ശേഖരിച്ചാണ് DYSP TR രാജേഷിന്റെ നേതൃത്വത്തിൽ അന്വേഷണം പുരോഗമിക്കുന്നത്. SPG പൂങ്കുഴലി അന്വേഷണ പുരോഗതി വിലയിരുത്തി. ആളൂർ ഇൻസ്പെക്ടർ MB സിബിൻ, SIമാരായ TN പ്രദീപൻ, KM സൈമൺ, MC രവി, ER സിജുമോൻ, PJ ഫ്രാൻസിസ്, CK സന്തോഷ്, MK ദാസൻ, ASIമാരായ KT ജോഷി, സീനിയർ CPOമാരായ KS ഉമേഷ്, ES ജീവൻ, MG വിനോദ്കുമാർ, സ്പെഷ്യൽ ബ്രാഞ്ച് ഓഫീസർ സനീഷ് ബാബു, ധനലക്ഷ്മി എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. ആത്മബന്ധങ്ങൾക്കൊപ്പം സുവർണ മൂല്യങ്ങളോടെ രമ്യ ജ്വല്ലേഴ്സ്, ഗോൾഡൻ ഡയമണ്ട്സ്, രമ്യ ആർക്കേഡ്, അഷ്ടമിച്ചിറ.